സുബല കുളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട് കഥനം വിജയൻ കനകത്ത് ആദർശവത്കൃതമായ കാൽപ്പനികതയും തീവ്രമായ ജീവിത യാഥാർത്ഥ്യവും തമ്മിലുള്ള സംഘർഷത്തിൽ നിന്നാണ് കുളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെ കവിത പിറന്നത്. 20-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ കേരളീയ സാമൂഹിക ജീവിതത്തിലുണ്ടായ പരിവർത്തനങ്ങളും സാമ്പത്തിക തകർച്ചയും കുളപ്പമണ്ണയുടെ കാൽപ്പനികേതരമായ യഥാതഥ്യ ബോധത്തെ രൂപപ്പെടുത്തി. കാൽപ്പനികതയ്ക്കും ആധുനികതയ്ക്കും ഇടയിലുള്ള സംക്രമസന്ധിയുടെ സ്വഭാവമായ മാനവികതാവാദപരമായ കാവ്യപ്രദർശനമായിരുന്നു അതിൻ്റെ ഫലം. മൂല്യനിരാസം, വിപ്ലവബോധം, വർത്തമാനകാലത്തിൻ്റെ ദുരിതാവസ്ഥയോടുള്ള പ്രതികരണം, നഗരവത്കരണം തുടങ്ങിയവയാണ് ഒളപ്പമണ്ണ കവിതയെ രൂപപ്പെടുത്തിയ ഘടകങ്ങൾ. കാൽപ്പനികതയിലെ ആദർശവത്കൃതമായ ആത്മബിംബത്തെ ജന്മിത്വത്തിന്റെ തകർച്ചയുടെ പശ്ചാത്തലത്തിൽ ഒളപ്പമണ്ണ അപനിർമ്മിച്ചു. അതേസമയം മാനവികതാവാദപരമായ വീക്ഷണം അദ്ദേഹത്തിന്റെ കവിതയെ ആധുനികതയിൽ നിന്ന് വേർതിരിച്ചു നിർത്തുന്നു. പാലക്കാട്ട് വെള്ളിനേഴിയിലെ ഒളപ്പമണ്ണ മനയിൽ ജനിച്ചു. പാലക്കാട് വിക്ടോറിയ കോളേജിൽ പഠിച്ചു. യോഗക്ഷേമ സഭയിലും പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിലും പ്രവർത്തിച്ചു. തടി റബ്ബർ വ്യവസായ രംഗങ്ങളിലും പ്രവർത്തിച്ചു. എഴക്കാട് കോട്ടയപ്പാടം പഞ്ചായത്തുകളിൽ പ്രസിഡന്റും 1950 മുതൽ 1964 വരെ കേരള കലാമണ്ഡലം ചെയർമാനുമായിരുന്നു. 1945 മുതൽ കാവ്യരംഗത്ത് സജീവമായി. വീണ 1947 ആണ് ആദ്യ കൃതി. കഥാകവിതകൾക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും 1967. നിഴലാനയ്ക്ക് സാഹിത്യ അക്കാദമി അവാർഡും 1989 ലഭിച്ചു. സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം 1998. ഓടക്കുടൽ അവാർഡ് നിഴലാന 1988. എൻ വി കൃഷ്ണവാര്യർ പുരസ്കാരം ജാലകപക്ഷി 1992 എന്നിവയും ലഭിച്ചു. കൃതികൾ വീണ, കൽപ്പന, കിലുങ്ങുന്ന കയ്യാമം, കുളമ്പടി, റബ്ബർ വൈഫും മറ്റ് കവിതകളും, അശരീരികൾ, പാഞ്ചാലി, ഏഹി സൂനരി, ഒലിച്ചുപോകുന്ന ഞാൻ, നങ്ങേമക്കുട്ടി, കഥാകവിതകൾ, ആനമുത്ത്, അമ്പ, സുഫല, ദുഃഖമാവുക സുഖം, നിഴലാന, ജാലകപക്ഷി, വരിനെല്ല്. 1974 പ്രസിദ്ധീകരിച്ച രചനയാണ് സുഫല. ജാലകങ്ങളിൽ പടർമുല്ല പൂക്കവേ സഖി, നാലു പെറ്റവളായ നീ ഉറങ്ങുന്നു ചാരേ, പടരുന്നത് മുല്ലവള്ളിയോ നീയോ, പൂത്തുവിടരുന്നത് പൂവോ നിന്നറും മുലപ്പാലോ, ഇറുക്കിപ്പിടിക്കുന്നു മകനെ പെറ്റമ്മമാരുറങ്ങും നേരത്തല്ലോ കൂടുതൽ ഉണരുന്നു, പകലപ്പൊള്ളം പൊട്ടിപ്പരന്നും തിരമാല പതഞ്ഞും അപാരമായി നിന്നൊരിപ്പാരാവാരം, ഇളകാതിപ്പോൾ അന്തസ്സലിലം ചളിയൂറി തെളിഞ്ഞു നിൽപ്പൂ ശാന്തം കോരിവെച്ചതുപോലെ, വക്കോളം വെള്ളം ചാരത്തിരുന്നീൻ സഖി, നിന്റെ പുൽക്കരളിലെ വെള്ളം വെളുത്ത വെള്ളം നോക്കി, പെട്ടെന്നു തുളുമ്പുന്നു പാത്രത്തിൽ കുഞ്ഞിക്കയ്യു തട്ടിയോ, കമിഴാത്ത നിന്മകൻ ഉണർന്നുവോ, അടച്ചു വെച്ചിട്ടില്ല ഭോജനം കിടാവിന് കുടിക്കാനുണ്ണാൻ, സ്വയം നീ തുറന്നതിൽ പിന്നെ എൻ മുന്നിൽ തുറക്കാത്ത ഭാചനം പടർമുല്ല ഇന്നലെ മണിമയ മന്ദിരത്തിനുമീതെ, കറുത്തു നിൽക്കിയ നിന്നെ ചുണ്ടിലേക്കെടുത്തപ്പോൾ കുറഞ്ഞും നാണം കൊണ്ട് മൂടിയും കണ്ടേനല്ലോ, നീ അനാവൃത പക്ഷെ നിന്നെ ഞാൻ അന്വേഷിച്ചു പോയതും അറിഞ്ഞതും ഇന്ദ്രിയങ്ങളിലൂടെ, അവിടെ കാണാത്തതു കണ്ടേ നിന്ന ശരീരമായി നിന്നതീന്ദ്രിയ സൗന്ദര്യ സാക്ഷാത്കാരം, മുല്ലവള്ളിയിലിന്നേ മുട്ടിട്ടു പാൽത്തുള്ളികളല്ലിൽ നിന്നല്ലോ ചുരന്നിറ്റു വീണതു മണ്ണിൽ, നീ ഉറങ്ങുക നിന്നെ തട്ടി ഞാൻ കരിമ്പുഴ നീരുപോൽ തെറിക്കുന്നി അർദ്ധരാത്രികൾ തോറും, പരന്ന മണ്ണിൽ ചാലിട്ടൊലിച്ചേൻ എനിക്കിങ്ങു പകലില്ലപോൽ കേൾക്കാമുദിക്കും ശബ്ദം മാത്രം, കുടിയാനൊടുക്കത്ത പാട്ടമൻ കയ്യിൽ തന്നു മടങ്ങി പണമെണ്ണുമെന്റെ കയ്യുകൾ നോക്കി, നശിച്ച കയ്യെന്നു ഞാൻ ശപിച്ചേൻ
കടും കയ്യേ നിനക്കു വിധിച്ചത് കിട്ടിയതിപ്പോഴല്ലോ. ഇക്കയ്യിൽ തഴമ്പില്ലെന്നറിഞ്ഞേൻ നിനക്കില്ല നിൽക്കുവാൻ പുതുമണ്ണിൽ ഇരുവാലടി മണ്ണും. അതിനാൽ ഓടുന്നു ഞാൻ കുതികാൽ ഉയർത്തുന്ന പൊടി കൊണ്ടിരുളുമ്പോൾ ഓടുന്ന ശബ്ദം മാത്രം. മരപ്പേട്ടയിലേക്കു വെന്തേക്കും തേക്കും പുല്ലമരുതും വഹിച്ചുകൊണ്ടോടുന്ന ശബ്ദം മാത്രം. അളന്നു വിറ്റേനെന്നാൽ എന്തളക്കുന്നു സ്വയം അളക്കാൻ കഴിയാത്ത നീ എന്ന മൗഢ്യത്തിന്മേൽ. അസ്തമിക്കുന്നു സൂര്യൻ ചന്തയിൽ അളന്നിട്ടു വിറ്റഴിച്ചതു മേന്മേൽ എന്നെയോ മരമോ ഞാൻ. അല്ലെങ്കിൽ ഒന്നാണല്ലോ മരവും ഞാനും കടവെട്ടിയ തലവെട്ടി മാറ്റിയതടിമരം. ഞാൻ നിത്തടിമരച്ചന്തയിൽ ആ പീസിലെ കോലായിൽ അടിക്കോലുമായിരിക്കുമ്പോൾ ദൂരെ ചെമ്പഞ്ഞിച്ചാറാൽ ചോത്ത നിന്റെ കാലടി തട്ടി കൊമ്പോളം കടതൊട്ടു രോമാഞ്ചം കൊണ്ടുമരം. ശബ്ദിച്ചതേതേ സഖി വേരിൽ നീരവിട്ടുമ്പോൾ ശാഖിമേലിലകളോ കാലിലെ തളകളോ. നായികെ വെളുക്കും മുമ്പുണരും നിന്നിൽ കൂടി നാലുകെട്ടകമിന്നു നിറയെ കിലുങ്ങുന്നു. കിണറ്റിൽ കുടം മുങ്ങിപ്പൊങ്ങുന്ന ശബ്ദം, ഭൂമി കിരുണിപ്പെടും ശബ്ദം, ചെമ്പുപാത്രത്തിൻ ശബ്ദം, പാലാറ്റും ശബ്ദം, ചാരമക്കതൻ ശബ്ദം, ശബ്ദജാലത്താൽ തരിയിട്ട തളകെട്ടിയൊരില്ലം. പ്രാതലൂണിന് ശേഷം പോയ ഞാൻ എന്നും നൂറുപാതയിലൂടെ തിരിച്ചെത്തുന്ന നേരം നോക്കി ഉറങ്ങാതിരിക്കുന്നിതത്താഴച്ചോറും നീയും ചെറുകുമ്പിളിലെന്തും നിന്നകത്തേനിൽ കൂടി. എന്റെ രശ്മികൾ ഏഴു നിറമേലുന്നു, മുളന്തണ്ടൂതും കാറ്റിൽ സപ്തസ്വരങ്ങൾ ഉയരുന്നു. കറുത്ത ചകിരി ഞാൻ ചിന്തി നീക്കുമ്പോൾ, കടും ചിരട്ട പൊളിക്കുമ്പോൾ ആ മുറി തേങ്ങയ്ക്കുള്ളിൽ കഴമ്പും നീരും കുഴിച്ചിട്ടത് മുള പൊട്ടി കിളിയോലകളിട്ട് പൊങ്ങി നിന്നതിന്മീതെ ഇരുട്ടിന്മീതെ നിലാവെളിച്ചം പോലെ കിടന്നുറങ്ങി തെളിയുന്നു മക്കളും നീയും തൊഴിയും.